ഇരുൾവീണ പെരിയാറിൻ തീരത്ത് ഇത്തളുകളും പൊടിഞ്ഞ ശംഖുകളും ചീഞ്ഞ ഇലകളും കുമിഞ്ഞ നനമണ്ണിൽ ഇരിക്കുകയായിരുന്നു പണ്ടൊരിക്കൽ. ഇരുൾവീണ പെരിയാറിൻ തീരത്ത് ഇത്തളുകളും പൊടിഞ്ഞ ശംഖുകളും ചീഞ്ഞ ഇലകളും കുമിഞ്ഞ നനമണ്ണിൽ ഇരിക്കുകയായിരുന്നു പണ്ടൊരിക്കൽ. നദിയിലൂടെ പാഞ്ഞു പോയ ഒരു ബോട്ടിന്റെ ആവേഗത്തിൽ ജലവിധാനം കുത്തനെ ഉയർന്നു. നദിയിലൂടെ പാഞ്ഞു പോയ ഒരു ബോട്ടിന്റെ ആവേഗത്തിൽ ജലവിധാനം കുത്തനെ ഉയർന്നു മണ്ണ് നനച്ചു. ജലവിധാനം കുത്തനെ ഉയർന്നു മണ്ണ് നനച്ചു. എന്റെ ചേറു പിടിച്ച പാദങ്ങളിൽ നീരാളിയെ പോലെ ഒരു കറുത്ത അവശിഷ്ടം മുറുക്കെ പിടിച്ചു. അറേബ്യൻ സമുദ്രത്തിനും ശാന്ത സമുദ്രത്തിനും അറ്റ്ലാന്റിക് സമുദ്രത്തിനും അപ്പുറം ആത്മാവിൽ ജീവിച്ച ഒരു ജിപ്സിയുടെ പെരുംഭ്രാന്താണ് ഞാൻ അർക്കുലം. അറേബ്യൻ സമുദ്രത്തിനും ശാന്ത സമുദ്രത്തിനും അറ്റ്ലാന്റിക് സമുദ്രത്തിനും അപ്പുറം ആത്മാവിൽ ജീവിച്ച ഒരു ജിപ്സിയുടെ പെരുംഭ്രാന്താണ് ഞാൻ അർക്കുലം. അതിതൃഷ്ണയാൽ ജ്ഞാനഭൂപടത്തിൽ പുതിയ രേഖകൾ ചമച്ച് പിന്നെ തൻ്റെ ഭ്രാന്തിനെ സമുദ്രത്തിൽ ഉറയൂരി അജ്ഞാതനായി എങ്ങോ മറഞ്ഞവൻ. സമുദ്രഗർഭങ്ങളിൽ വിലക്കിയായി ഞാൻ അലയുകയായിരുന്നു. ഇതാ വിഷാദത്തിനും പ്രകാശിക്കുന്ന നിന്റെ കൊച്ചുകണ്ണുകൾ. ലോകത്തെ വൻഭാരമാക്കി കുരിഞ്ഞു പോയ നിന്റെ ഉടൻ. ഞാൻ തേടുന്ന സ്വപ്നം. രണ്ട്. പിന്നെ എൻ്റെ ഇടങ്ങൾ റെയിൽവേ സ്റ്റേഷനുകൾ, ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ, ആർത്തറകൾ, ശത്രങ്ങൾ, പെരുവഴികൾ. ആർത്തലക്കുന്ന ശബ്ദഘോഷങ്ങളുടെ മൗനകർത്തങ്ങളിൽ ഞാൻ കേട്ടത് ഈ യുഗത്തിൻ്റെ വേദന. പുസ്തകപുരങ്ങളിൽ തൂരിയെറിഞ്ഞത് സഹസ്രരൂപങ്ങളിൽ നൃത്തം ചെയ്യുന്ന സത്യത്തിൻ്റെ മുഖപടം. തെരുവോരങ്ങളിലെ പട്ടിയും പൂച്ചയും വയലേലകളിലെ കൊറ്റിയും മൈനയും എന്നോട് പങ്കിട്ടത് അവയുടെ സ്വകാര്യത. കൊടുങ്കാറ്റുകളും മന്ദമാരുതലും മൊഴിഞ്ഞത് പ്രപഞ്ചോർജത്തിൻ്റെ അജ്ഞേയവിശേഷങ്ങൾ. പ്രപഞ്ചോർജത്തിൻ്റെ അജ്ഞേയ വിശേഷങ്ങൾ. ജ്ഞാനസമുദ്രത്തിൻ്റെ കനത്ത പ്രഹരത്തിൽ ഞാനെന്ന കണിക അരിഞ്ഞുപോയി. ശരീരം ഖണ്ഡങ്ങളായി ചിതറി കണ്ണാകാശത്തിൽ, തലചക്രവാളത്തിൽ, പാദങ്ങൾ പർവ്വതാഗ്രത്തിൽ. അന്തരാത്മീയായ ആത്മാവ് പിന്നെല്ലാത്തിനെയും കോർത്തെടുത്തു. കീഴ്ത്തളക്കുന്ന റോഡുകൾ, കൊടിയുരുന്ന മൺപാതകൾ, ജനപഥങ്ങൾ വെളിവില്ലാതെ നടന്നുപോയി. ഒരു മരത്തണലിൽ ഞാൻ നീണ്ട ഉറക്കത്തിലാണ്. ഉണർന്നപ്പോൾ കറുത്തവശിഷ്ടം കാറ്റിലേക്ക്, മരങ്ങളിലേക്ക്, നക്ഷത്രങ്ങളിലേക്ക് പറന്നുപോയി. മൂന്ന്. ഇപ്പോൾ ഞാൻ ഈ നഗരത്തിൽ ഫയലുകൾ പേർന്നൊരു അവസ്ഥ. ഓഫീസ് കസേരയിലോ ഗോവണിയുടെ ചുവട്ടിലോ തിയേറ്ററിലോ കറുത്തവശിഷ്ടം ഒട്ടിയിരുന്നു പടർന്നു പരന്നു എന്നോട് മന്ത്രിക്കുന്നു. ഹലോ സാർ, ഞാൻ പിരിഞ്ഞതിൽ പിന്നെ നിങ്ങൾ വല്ലാതെ ചുവന്നു നിർത്തി. ചിലപ്പോൾ അത് ട്രാഫിക് ക്രോസിലൂടെ പറന്നു പോകും. ചിത്ര പ്രദർശന സ്ഥലങ്ങളിലും ഫിലിം ഫെസ്റ്റിവലുകളിലും ലീവിംഗ് ടു ദർ കോളനികളിലും അഗതിയായ ഇടക്ക് തലക്കുമീതെ ടെലഫോൺ കമ്പികളിൽ അതിൻ്റെ നിഴലാകാരങ്ങൾ. തിരക്കുകളൊഴിഞ്ഞ് ഞാൻ സമാധിയിലാകുന്ന ഏകാന്തമുച്ചകളിൽ പറന്നു വന്ന് അതെൻ്റെ കവളിൽ ചുമ്പിക്കുന്നു. അപ്പോൾ ദുരൂഹമായ എൻ്റെ കത്തലുകളിൽ ചായങ്ങൾ നിറഞ്ഞു.